ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കിടക്കാം. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്ക് 14ാമത്തെ അധ്യായമായിരുന്നു അല്ലേ? 14ാമത്തെ എത്ര ശ്ലോകം എടുത്തത് നമ്മൾ ഓർമ്മയുണ്ടോ? 2 3 ഉണ്ടായിരുന്നുണ്ട്, 1 2 ഉണ്ടായിരുന്നുണ്ട് അല്ലേ? ഓർമ്മയുണ്ടോ? 20 ശ്ലോകം കഴിഞ്ഞു. ഹരേ കൃഷ്ണ പ്രഭുജി, 4ാമത്തെ ശ്ലോകമാണ് ഇനി എടുക്കേണ്ടത്. 14ാമത്തെ അധ്യായം. 14ാം അധ്യായത്തില് 4ാമത്തെ ശ്ലോകം. ഞാൻ ലൈവ് ഇട്ടപ്പോ 13 കൂടി ഇട്ടു പോയി. കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. 4ാമത്തെ ശ്ലോകം എടുക്കണം അല്ലേ? ഓക്കെ. നമ്മള് പറയുന്നത് ഹരേ കൃഷ്ണ പ്രഭു. 21ാമത്തെ ശ്ലോക പ്രഭു. പ്രഭു 20 ശ്ലോകം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു. 20 കഴിഞ്ഞു പ്രഭുജി. 20 കഴിഞ്ഞു. 21ാമത്തെ തൊട്ട് എടുക്കേണ്ടത്. എത്ര 20 കഴിഞ്ഞു. 20 കഴിഞ്ഞല്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ. ശരി. 20 എടുത്തിട്ടില്ല. 20 എടുക്കണം. 19 വരെ എടുത്തുള്ളൂ. 19 വരെ എടുത്തു. 20 എടുത്തിട്ടില്ല. ഓക്കെ. 20 എടുത്തിട്ടില്ല. ഹരേ കൃഷ്ണ. സോറി പ്രഭുജി, ആ മാർക്ക് വെച്ച തെറ്റിപ്പോയി. ആദ്യം വെച്ച മാർക്ക് മാറ്റി വെച്ചിട്ടില്ല. കുഴപ്പമില്ല. എല്ലാവരും ഉണ്ടല്ലോ. എഴുതുന്നുണ്ട് 20 ശ്ലോകം കഴിഞ്ഞു. 3 ഗുണങ്ങളിൽ ജയിച്ചവന് ജനന മരണങ്ങളിൽ നിന്ന് മുക്ത നേടാന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല മാതാജി. ഹരേ കൃഷ്ണ. ക്ലിയർ. ഞാൻ 14 എന്റെ ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ക്ലാസ് നമ്മളിനിയപ്പോ ചൊവ്വയും ബുധനും പിന്നെ അതേപോലെ തന്നെ വെള്ളിയും ശനിയും 4 ദിവസം ക്ലാസ്. അപ്പൊ സ്പീഡിൽ പോകും നമ്മളെ ക്ലാസ്. ലാഗിങ് ആണ് നമ്മളെ ക്ലാസ് സാധാരണ. വെള്ളിയാഴ്ച ക്ലാസ് ഉണ്ടോ? വെള്ളിയും ശനിയും ചൊവ്വ ബുധൻ. ഈ വെള്ളിയാഴ്ച ഏതാ? നമ്മുടെ ഓണം കാരണം ഉണ്ടാ?
അത് ചോദിച്ചാ കുഴപ്പമില്ല, എടുക്കണോണ്ട് കുഴപ്പമില്ല, ഞാൻ ചോദിച്ചെന്നുണ്ട്. ഓണ എന്നാണ്? വെള്ളിയാഴ്ച. വേണോ? നിങ്ങൾ പറയും ചെയ്യാം, അല്ലെങ്കിൽ എടുക്കാം. കുഴപ്പമില്ല, വെള്ളിയാഴ്ച സന്ധ്യയല്ല, കുഴപ്പമില്ല. ശരി, എടുക്കാം നമുക്ക്. അന്വേഷണം തീർന്നു ഹരേ പോകും കൃഷ്ണ ക്ലാസ് പ്രഭു. നമ്മുടെ. ഹരേ കൃഷ്ണ. ഞാനിവിടെ പ്രഭു എനിക്ക് ഓണത്തിന് പറ്റില്ല പ്രഭു. ഇവിടെ രാവിലെ ആയിരിക്കും, ഞാൻ വേറെ സ്ഥലത്താ. ഒരു കാര്യം, ഓണത്തിന് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, കുഴപ്പമില്ല. അന്ന് ഒരു ദിവസത്തെ കാര്യമല്ലേ, പലർക്കും പല ചെറിയ ഇതുണ്ടാവാം. ഓക്കെ, ഒരു ദിവസം നിങ്ങൾ കൊടുക്കാം അന്വേഷണം. ശരി, വെള്ളിയാഴ്ച മാത്രം ഓഫായിരിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മൾ പഠിക്കുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അല്ലേ? അതിൽ വരുന്നതാണ് 21ാമത്തെ ശ്ലോകം പറഞ്ഞ് ഗുണേ നേദാന ദേഹ സമുദ്ഭവാൻ ജന്മ മൃത്യു ജരാ ദുഃഖേ വിമുക്തോ അമൃതമശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ച ശരീരസ്ഥന ജീവന് ജനന മരണം വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തമായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാം. അപ്പൊ ഇതില് പറയുന്നത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ 3 ഗുണങ്ങളാണ് നമ്മൾ എന്താണ് ഈ ഭൗതിക ലോകത്തിലേക്ക് നമ്മളെ ബദ്ധസ്ഥരാക്കി മാറ്റുന്നത്. നമ്മൾ ഈ 3 ഗുണങ്ങളില് അതിക്രമിച്ചാലാണ്, നമുക്കറിയാം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ത്രിഗുണങ്ങളാണ് അല്ലെ? ത്രിഗുണങ്ങളിൽ നിന്ന് പിന്നെ അടുത്തത് വരുന്നത് നമുക്കറിയാം ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയത്തിൽ നിന്ന് മനസ്സ്, പിന്നെ ബുദ്ധി, പിന്നെ ജീവാത്മാവ്. ഇങ്ങനെയാണ് ഒരു ലൈൻ വരുന്നെന്ന് പറയുമ്പോ അതിൽ ത്രിഗുണങ്ങളാണ് ഏറ്റവും പ്രശ്നക്കാരൻ. അപ്പൊ അതിനെ നമ്മൾ അതിക്രമിക്കുക എന്നാണ് പറഞ്ഞത്. ഈ ത്രിഗുണങ്ങൾ തന്നെ ഈ 3 ഗുണങ്ങളുണ്ട്. 3 ഗുണങ്ങളും നമ്മൾ എന്താണ് ചെയ്യുക? ബന്ധനത്തിന് കാരണമായിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വന്നാൽ ഈ ത്രിഗുണങ്ങൾ നമ്മളെ ബാധിച്ചിരിക്കും, അതിന് സംശയമില്ല. അപ്പൊ ഈ ബാധ നമ്മളെ ബാധിച്ചിരിക്കുന്ന അസുഖത്തെ നമ്മൾ മാറ്റുക എന്ന് മാത്രമാണ് പറയുന്നത്. അതിന് നമുക്കറിയാം അതിന്റെ മരുന്ന് എന്താണെന്നും എന്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം. അതിന് നമ്മളെ ആചാര്യന്മാരും നമ്മളെ പഠിപ്പിച്ചു തരുന്നത് ഈ അസുഖത്തിന് ഈ മരുന്ന് കഴിക്കുക, അതാണ് ബേസിക് ആയിട്ട് പറയുന്നത്. ഓക്കെ, ഈ ശരീരത്തിൽ തന്നെ തികഞ്ഞ കൃഷ്ണാവധത്തോടെ അതീന്ദ്ര അവസ്ഥയിൽ ജീവിക്കാൻ എങ്ങനെ കഴിയുമെന്ന് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നു. അപ്പൊ നമ്മൾ അതിന് പറഞ്ഞു, നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതീന്ദ്ര ലോകത്തിൽ, അതാണ് ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാം എന്ന് പറഞ്ഞത്. അപ്പൊ അതിന് ജനന മരണ അവസ്ഥയിലേക്ക് പെട്ടെന്ന് പോകേണ്ട ആവശ്യമില്ല. കാരണം നമുക്കറിയാം വലിയ ആചാര്യന്മാര് മുഴുവൻ എന്താണ്, അവര് ഇപ്പോഴെ തന്നെ അവര് ഈ ലോകത്തിൽ തന്നെ, നമ്മളറിയാം നമ്മളെ പരമ്പരയിൽ തന്നെ എല്ലാ ആചാര്യന്മാരും അവരെന്താണ്, അവര് ഈ ഭൗതിക ലോകത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അതീന്ദ്ര അവസ്ഥയിലേക്ക് തന്നെ വന്നിട്ടുള്ളതാണ്. നമുക്ക് അതിന്റെ കഥകളൊക്കെ നമുക്കറിയാം അല്ലെ? ഭഗവാനായിട്ട് നേരിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അതാണ് അവരവസ്ഥ എന്ന് പറഞ്ഞത്. നമുക്ക് ചിന്തിക്കണതിനൊക്കെ അപ്പുറത്താണ്. അതാണ് പറഞ്ഞ ഈ ശ്ലോകത്തിൽ അത് പറഞ്ഞു തരുന്നത്. ഭൗതിക ശരീരസ്ഥനാണെങ്കിൽ അധ്യാത്മം വളർത്തിട്ടെടുക്കുന്ന ത്രിഗുണങ്ങളെ സ്വാധീനം നിന്ന് മുക്തനാകാം. ഭൗതിക ശരീരത്തിലാണെങ്കിലും അധ്യാത്മം വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ നിന്ന് മുക്തനാകാം. അപ്പോൾ നമ്മൾ ശരീരത്തിൽ തന്നെയാണ്, പക്ഷെ ത്രിഗുണങ്ങൾ നമ്മളെ ബാധിക്കില്ല. ആ അവസ്ഥയിലേക്ക് നമുക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ള കഴിവുണ്ടെന്ന് പറയുന്നത്. അതിനുള്ള മാർഗമാണ് നമ്മൾ എന്താണ് ഭക്തിയുദ്ധ സേവനം അല്ലെങ്കിൽ ഭഗവാന്റെ ആ സാക്ഷാത്കാരം, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അതിന് നമുക്കറിയാം ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് സാധനയാണ് അല്ലെ? സാധനയിൽ കൂടെയാണ് നമ്മൾ ഇതിലേക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെയ്യണം. ഗുരു പറയുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതാണ് സാധന ഭക്തി എന്ന് പറയുന്നത്. അതിൽ കൂടെ നമുക്ക് എന്താ പറയുക, ത്രിഗുണങ്ങൾ അതിക്രമിക്കാനുള്ള കഴിവ് നമുക്ക് ലഭിച്ചിരിക്കും. ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അത്യാത്മ ജീവിതം ആനന്ദം അയാൾക്ക് അനുഭവിക്കാൻ ചെയ്യാം. എന്നുകൊണ്ട് ശ്രദ്ധിച്ചു നോക്കിയാൽ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രിഗുണ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അത്യാത്മ ജീവിതത്തിൽ ആനന്ദം അനുഭവിക്കാൻ കഴിയും. കൃഷ്ണാവബോധം അനുഷ്ഠിക്കുന്ന ഭക്തിയുത സേവനം ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തിയുടെ ലക്ഷണമാണ്. കൃഷ്ണാവബോധം പൂർവ്വം അനുഷ്ഠിക്കുന്ന ഭക്തിയുത സേവനം ഭൗതിക ബന്ധനത്തിൽ മുക്തിയുടെ ലക്ഷണമാണ്. അപ്പൊ എന്താണ്, നമ്മൾ കൃഷ്ണാബോധം പരിശീലിക്കുക എന്ന് പറയുമ്പോൾ തന്നെ പതുക്കെ പതുക്കെ നമ്മൾ മുക്തിയിലേക്ക് നമ്മൾ യാത്ര ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ കൃഷ്ണാബോധം പരിശീലിക്കണമെന്നാണ്. പരിശീലിക്കാതെ ഒരിക്കലും നമുക്ക് ഉന്നതിയിലേക്ക് കടക്കാൻ പറ്റില്ല. കൃഷ്ണബോധം പരിശീലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മുക്തിപദത്തിലേക്കുള്ള കടക്കുന്നതിന്റെ ലക്ഷണം തന്നെയാണെന്നാണ് പറയുന്നത്. സോറി, ഞാൻ വിട്ടുപോയി. ആരോ വായിക്കുന്നു, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഞാൻ വായിച്ചോട്ടെ. വായിച്ചോളൂ പ്രഭു. 20ാമത്തെ അല്ല, 20ാമത്തെ. ഓം ഗുരുഭ്യോ നമഃ. ഗുണാനേതാന്യ ത്രീൻദേഹി ദേഹ സമുദ്ഭവാൻ ജന്മ മൃത്യു ജരാർ
ദുഃഖൈർ വിമുക്തോ മൃദുശൂന്യതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരത്തിനായി ജീവന്, ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്നും വിമുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പറഞ്ഞത് ഞാൻ പറയാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവദേവാസ്യ ദേവായ പ്രവാദിക്ക് ജയ് ഗുരുദേവക്ക് ജയ്. ഹരേ കൃഷ്ണ. പിന്നെ പറഞ്ഞ അർജുന വാച. അടുത്ത ശ്ലോകം പറഞ്ഞ അർജുനൻ ചോദിക്കുന്ന ചോദ്യമാണ്. അതിൽ പറഞ്ഞ കൈർലിംഗ ഗൈ സ്ത്രീൻ ഗുണ നേത്ര ആദിനോഭവതി പ്രഭോ കിംചാര കഥം ചെയ്താം സ്ത്രീൻ ഗുണാന തിരുവർത്തതേ. അർജുനൻ ചോദിച്ചു, പ്രഭോ, തിരുഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തായാലും എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? അർജുനൻ ചോദിക്കുകയാണ്. കാരണം ഇങ്ങനത്തുള്ള വ്യക്തികളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇതിലേക്ക് കടക്കേണ്ടത്, അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും, അയാൾ എങ്ങനെയാണ് പ്രകൃതികൾ അതിക്രമിക്കുന്നത്, അയാൾ എങ്ങനെയാണ് ഇത്രയും നമ്മളെ കെട്ടിട്ടിരിക്കുകയാണ് അല്ലെ, നമുക്ക് കെട്ടിട്ടിരിക്കുന്ന കെട്ട് എങ്ങനെയാണ് ഇദ്ദേഹം മുറിക്കുന്നത്, അതെങ്ങനെയായിരിക്കും, എന്ത് കാര്യങ്ങളാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്? വായിച്ചോളൂ പ്രഭു. ഹരേ കൃഷ്ണ. ഗുരുഭ്യോ നമഃ. അർജുന ഉവാച കൈർലിംഗ് ഗൈനസ്ത്രീ ഗുണാനേതാനിതോ ഭവതി പ്രഭോ ഹിമാചാര കഥം ചൈതാ സ്ത്രീൻ ഗുണാന ത്രിവർത്തതേ. അർജുനൻ ചോദിച്ചു, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാളെ തന്നെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു, അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അർജുനൻ ചോദിക്കുന്ന ചോദ്യം മാത്രമാണ് ഇതിൽ വരുന്നത്. ത്രിഗുണങ്ങൾക്ക് അതീതനായ ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ, പ്രവർത്തികൾ എങ്ങനെ പ്രകൃതിയെ മറികടക്കും എന്നിവയാണ് അർജുനന്റെ പ്രാധാന്യമേറിയ ചോദ്യങ്ങൾ. അർജുനൻ കറക്റ്റായിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ത്രിഗുണങ്ങൾക്ക് അതീതനായ ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ എങ്ങനെയായിരിക്കും, അദ്ദേഹം എങ്ങനെയാണ് പ്രകൃതിയെ മറികടക്കാം എന്നൊക്കെയാണ് അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ അതിന്റെ ഉത്തരങ്ങൾ ഭഗവാൻ പറയാണ്. വലിയ ഇതാ അത് പറയുന്ന വെച്ച് കഴിഞ്ഞാൽ 4 ശ്ലോകം ഒന്നിച്ചു വരുന്നതാണ്. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ നാദോഷ്ടി സംപ്രവർത്താനി നാനിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണര്യോ ന വിജാലതേ ഗുണവർത്തന്തിത്യേവം യോ വദിഷ്ഠന്തി നേക്തദേ സമദുഃഖ സുഖസ്വസ്ഥ സമലോഷ്ടാഗസ കാഞ്ചനം തുല്യപ്രിയോ പ്രിയോ ധീരോ തുല്യനിതാത്മ സംസ്ഥിതി മാനവമാനയോ തുല്യമിത്രാരി ഭക്ഷ്യോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യതേ. ഭഗവാൻ പറയാണ് ആ വ്യക്തി എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ പറയാണ്, പ്രവൃത്തിയും അദ്ദേഹത്തിന്റെ ഗുണങ്ങളെ പറ്റി പറയാണ്. ശ്രീ ഭഗവാൻ പറയുന്നു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ അയാളുടെ സാന്നിധ്യം. അപ്പൊ എന്താണ് പറയുന്നത്? വായിച്ചോളൂ പ്രഭു, ശ്ലോകം വായിച്ചോളൂ. 22-23. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ നാദോഷ്ടി സംപ്രവർത്താനി നിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈർയോ ന വിജാല്യതേ ഗുണാവർത്തന്ത ഇത്യേവം യോ പഷ്ടതി നേക്തദേ സമദുഃഖസുഖാസ്വസ്ഥ സമലോഷ്ടാംശകാംചന തുല്യപ്രിയോ ധീര തുല്യനിന്ദാത്മ സംസ്തുതി മാനാപമാനയോസ്തുല്യോ മിത്രാരി അക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കാവുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ആര് പ്രദുഷ്യനാകുന്നവോ പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തനങ്ങളായിരിക്കുന്നെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനും ആയിരിക്കുന്നവോ ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നവോ ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയോ കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മൗനത്തിലും അപമാനത്തിലും സമയത്തിനും ശത്രു മിത്ര ഭേദമില്ലാത്തവനും
നിരുത്യമാനനുമായ ആ വ്യക്തിയെ ഗുണാധീനെന്ന് പറയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. അപ്പൊ അതിൽ പറയണത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കണം. ആ വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് അല്ലെ. അപ്പൊ ലക്ഷണങ്ങൾ ഓരോന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കണം. എന്താണ്? പ്രകാശത്തിന്റെ ആസക്തിയുടെ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തിൽ ആർക്കും വെറുപ്പ് ഉണ്ടാകുന്നില്ലയോ? ആസക്തി, വ്യാമോഹം ഇതൊന്നും ആ വ്യക്തിയെ ഒരു കാരണവശാലും അഫക്റ്റ് ചെയ്യില്ല. അതേപോലെ അവരുടെ സാന്നിധ്യത്തിൽ അത് വേണമെന്ന് ആഗ്രഹമുണ്ട്, ഒന്നും വേണമെന്നൊന്നും ചിന്തിക്കില്ല. പ്രകൃതിയുടെ ഗുണങ്ങൾക്കുള്ളതെന്ന് പ്രതികൻ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ? പ്രകൃതിയിൽ പലതരം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും, അതൊന്നും ആ വ്യക്തിയെ ബാധിക്കില്ല. പ്രകൃതി ഗുണങ്ങൾക്ക് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനം അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ? പ്രകൃതിയുടെ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കും അല്ലെ, അതിനൊന്നും ആ വ്യക്തി അതിനൊന്നും അതീതനായിരിക്കില്ല. ആത്മനിഷ്ഠയെ സുഖദുഃഖങ്ങൾ തുല്യനില. ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങൾ അല്ലെ, സുഖവും ദുഃഖവും ഒക്കെ ഒരേപോലെ കാണുക. നമുക്കൊന്നും അപ്പൊ പെട്ടെന്ന് അവസ്ഥയിലേക്ക് അത് പറഞ്ഞ ശരിക്കും ത്രികോണങ്ങളെ അതിക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് നമ്മൾ ചിന്തിക്കണതല്ല. അത് അതിക്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയില്ല IAS കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്, പക്ഷെ അത് പറയാനൊക്കെ വളരെ സിമ്പിളാ. എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ കാര്യങ്ങൾ സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നുവോ? ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ? അപ്പൊ കല്ലും പൊന്നും നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റൂല അല്ലെ. കല്ലും പൊന്നൊക്കെ ഒരേപോലെയുള്ള രീതിയിൽ ആർക്ക് അപ്രിയവും അപ്രിയമായി യാതൊന്നും ഇല്ലയോ? ആർക്ക് പ്രിയമായിട്ട് അപ്രിയമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, ധീരനായിരിക്കുക, നിന്ദിക്കുക. ഒരാൾ നമ്മളെ നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനത്തിലും അപമാനത്തിലും, ഒരാളെ നമ്മളെ മാനിച്ചാലും കുഴപ്പമില്ല, അപമാനിച്ചാലും കുഴപ്പമില്ല, സമചിത്ത്, ശത്രു മിത്ര ഭേദമില്ലാത്തവനും, ശത്രു ഏത് മിത്രമേത് എന്നുള്ള ഭേദമില്ലാത്തവനും നിരുത്തമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ അത്രയാണ്, ആ ലെവലിലാണ് വേണം ഭക്തിയുടെ ആ മൂർത്തിന്റെ അവസ്ഥയിലേക്കുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോണത്. ഇതൊക്കെ അങ്ങനെ എത്തുമ്പോഴാണ് ശരിക്കും ഒരു ഭക്തന്റെ ലെവലിലേക്ക് നമ്മൾ എത്താം. ഇത് കാരണം കൊണ്ടാണ് ഇത് നമുക്കറിയാം, ഇത് ഭൗതിക, പ്രത്യേകിച്ച് ഈ കലിയുഗത്തിൽ ഇത് നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അല്ലെ. അത് കാരണം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. ഇത് നമുക്ക് ശരിക്കും ശാസ്ത്രം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ആ ശാസ്ത്രത്തില് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യം കലിയുഗത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കൊണ്ടാണ് ഭഗവാൻ പിന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുന്നതും. പിന്നെന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെ, അത് ഭഗവാനെ സേവനം. ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെ മതി നമുക്ക് എന്താണ് ആത്മീയ ഉന്നമനത്തിലേക്ക് കടക്കാൻ. പതുക്കെ നമ്മളെ കാര്യങ്ങളിലേക്ക് എത്താൻ കഴിയും. അല്ലാതെ നമ്മൾ ഇതൊക്കെ പെട്ടെന്ന് തീരുമാനിക്കാനോ പ്രവർത്തിക്കാനുള്ള ആ ചിന്താഗതിയോ സംശയങ്ങൾ നിവാരണത്തിനൊന്നും നമുക്ക് കഴിയില്ല. അതാണ് ഇതിന്റെ ബുദ്ധിമുട്ട്. ഇത് സത്യം ഇതാണ്. ഈ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമ്മൾ അതായി മാറും. പക്ഷെ ഈ അവസ്ഥയിൽ എത്തായി എന്ന് പറഞ്ഞത് നമ്മളെ പോലെയുള്ള പതിതമായ ആത്മാക്കൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനാണ് പറയുന്നത് ഷോർട്ട് കട്ട് എന്ന രീതിയിൽ ചൈതന്യ പ്രഭു പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുക എന്ന് മാത്രമാണ് നമ്മളോട് പറയുന്നത് അല്ലെ. നമുക്കറിയാവുന്നതാണ്. അതിലാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതീന്ദ്രിയ അവസ്ഥയിലെത്തിയ ഒരാൾ ഈർഷ്യകൾക്കിടമില്ലെന്നും അയാൾക്ക് യാതൊന്നിൽ തൃഷ്ണ ഉണ്ടാവില്ലെന്നും ഭഗവാൻ പറയുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ അതീന്ദ്രിയ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതാണ്. ഭൗതികമായിട്ട് എല്ലാ കണക്ഷനും കട്ടായി നമ്മളെ. ഈ ഭൗതികതയിലാണ് ഈർഷ്യയും പിന്നെ തൃഷ്ണ ഇതൊക്കെ വരുന്നത് ഭൗതികതയാണ്. ആത്മീയതയിൽ ഇതൊന്നുമില്ല. അതാണ് അതീന്ദ്രിയ അവസ്ഥ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, പെരുമാറ്റം എങ്ങനെയെന്നാണ്? അതീന്ദ്രിയ അവസ്ഥയിൽ ഒരാൾ ശരീരത്തിന് മറ്റുള്ള കാട്ടുന്ന നിന്നയും ആദരവും ബാധിക്കുന്നില്ല. അടുത്ത നിന്ന് പെരുമാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വ്യക്തി ആരാധിച്ചാലും കുഴപ്പമില്ല, നിന്ദിച്ചാലും കുഴപ്പമില്ല. കാരണം ഇത് മുഴുവൻ എന്തിനുള്ളതാണ്? ശരീരത്തിനുള്ളതാണ്, നമുക്കുള്ളതല്ല, ആത്മാവിനുള്ളതല്ല ഇതൊന്നും. കൃഷ്ണഭാവത്തോടെ സ്വന്തം കടമകൾ നിർവഹിക്കുന്നു. ആ വ്യക്തിക്കറിയാം ആത്മാവിന്റെ കടമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവത് സേവനം മാത്രമാണെന്ന് അറിയാലേ. അപ്പൊ ആ കടമ മാത്രം ചെയ്യുക, മറ്റുള്ള കാര്യങ്ങൾ നിന്നയ ആദരവോ ഒന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. അതാണ് കൃഷ്ണാവബോധം. ആ അവസ്ഥയിലേക്കാണ് നമ്മൾ ഉയർന്ന് എത്തേണ്ടത്. സ്വന്തം കാര്യത്തിനായാൽ പ്രയത്നിക്കില്ല, കൃഷ്ണന് വേണ്ടി ഏത് ഉദ്യമത്തിനായാലും ഏർപ്പെടും. സ്വന്തം കാര്യത്തിന് വേണ്ടി ആ വ്യക്തി ഒരിക്കലും പ്രയത്നിക്കില്ല. പക്ഷെ എന്താണ്? ഭഗവാന്റെ കാര്യത്തിന് വേണ്ടി എന്ത് കാര്യത്തിനും അയാൾ ഏർപ്പെടും. ഈ അവസ്ഥയാണ് ശരിക്കും ത്രിഗുണ അതിക്രമിക്കുന്ന വ്യക്തികളുടെ ലക്ഷണം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. മാം ചെയ്യഭിചാരേണോ ഭക്തിയോഗേന സേവദാ സദ്ഗുണാൻ സമ്മതി ദൈത്താൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവാനെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ പ്രഭു. ശ്രീല പ്രഭാതക്കിജി. മാഞ്ചായോ വിഭിചാരിണേ ഭക്തിയോഗേന സേവദേ സഗുണാൻ സമതിതാൻ
ബ്രഹ്മപൂജായ കൽപ്പതേ. ഏതു പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് എല്ലാവരും വീഡിയോ ഒക്കെ ഓൺ ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. നമ്മളെ റൂൾസ് ഒക്കെ കുറെ ഉണ്ട് കേട്ടോ നമുക്ക്. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്യാം. ഹരേ കൃഷ്ണ. ഓക്കെ, പിന്നെ ഓക്കെ. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണ്? ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവാനെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ എന്താണ്? ഭക്തി നമ്മൾ ചെയ്യണം, അതിനൊരു സംശയമില്ല. അത് ഏത് അവസ്ഥ, അതിന് അവസ്ഥ എന്നൊന്നില്ല. അതിന് പ്രഭാത സമയം ഉദാഹരണം പറയുന്നത് വളരെ സിമ്പിൾ ആണ് പറയുന്നത്, നമുക്കറിയാം. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാനുണ്ടല്ലോ, ശരീരത്തിന് വേണ്ടിയല്ലേ? അതെ. അപ്പൊ നിങ്ങൾ ആത്മാവിന് വേണ്ടി എന്താ ചെയ്യുന്നത്? ആത്മാവിന് വിശക്കില്ലേ? ആത്മാവിന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണ്ടേ? ഇത് തന്നെയാണ് പറഞ്ഞത്. ആ സമയത്ത് നമുക്ക് ഏത് പരിസ്ഥിതിയിലാണെങ്കിലും നമുക്ക് വിശപ്പ് വരുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കും അല്ലെ എന്നത് പറഞ്ഞ വേണം. ആത്മാവിനും ഭക്ഷണം ആവശ്യമുണ്ട്. അതാണ് പറഞ്ഞത്. ഭക്തി എന്ന് പറഞ്ഞത് ആത്മാവിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് നമ്മൾ അതിക്രമിച്ചിരിക്കും എന്ന് ഗ്യാരണ്ടി തരികയാണ് ഭഗവാൻ. മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ഈ ശ്ലോകം അതീന്ദ്രിയ അവസ്ഥ എങ്ങനെ എത്തിച്ചേരുന്നു, അതിന്റെ ഉത്തരമാണ് പറഞ്ഞത്. കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ സമഗ്ര വിസ്തരണങ്ങളുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ സ്ഥിരനിശ്ചയനായ മനുഷ്യനെ ആദിമ ശക്തിയുള്ളവരെങ്കിലും പ്രകൃതി ത്രിഗുണം നിഷ്പ്രയാസം ജയിക്കാൻ കഴിയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം, ഭഗവാനെ തന്നെയല്ല, ഭഗവാന്റെ വിസ്തരണത്തിനെയോ നമ്മൾ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ നിഷ്പ്രയാസം ജയിക്കാൻ കഴിയും. നമ്മൾ ആ ശ്ലോകം പഠിച്ചിട്ടുള്ളതാണല്ലോ, നമുക്കറിയാം. ദേവീഹേഷി ഗുണമയ മമമായ ദുരന്തയ എന്നുള്ളത് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാന്റെ ശക്തിയെ കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് നിഷ്പ്രയാസം വിജയിക്കാൻ കഴിയും എന്ന് പറയുന്നത്. കൃഷ്ണബോധം ഉദിക്കുക, അത് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുന്നത് കൃഷ്ണനോട് തുല്യത നേടുക എന്നാണ് അർത്ഥം. ഉദാഹരണം, സ്വർണ്ണശലകങ്ങൾ സ്വർണ്ണഖനിയുടെ അംശങ്ങൾ എന്ന പോലെ. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ തുല്യത നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ പോലെ ആയിത്തീരാന്നല്ല, അത് തെറ്റിദ്ധാരണ ഉളവാക്കും അല്ലെ. അതല്ല അതിന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞു, സ്വർണ്ണകലകൾ അല്ലെ, സ്വർണ്ണഖനിയുടെ തന്നെയാണ് സ്വർണ്ണ അംശങ്ങൾ. അപ്പൊ സ്വർണം ഒന്നിച്ചൊരു സ്വർണ്ണഖനിയാണെങ്കിൽ അതിന്റെ അംശങ്ങൾ ആ പ്യൂരിഫിക്കേഷൻ ചെയ്യുമ്പോൾ അതേപോലെ തന്നെ നമ്മൾ എത്തിച്ചേരും. ഈ അംശം തന്നെ നമ്മൾ വന്നിട്ടുള്ള അംശം തന്നെ പ്യൂരിഫൈഡ് അല്ലേ. അപ്പൊ പ്യൂരിഫിക്കേഷൻ കറക്റ്റ് ആയ പരിശുദ്ധിയിലേക്ക് കടക്കണം. നമ്മൾ ആ പരിശുദ്ധിയിലേക്ക് കടക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ട ഭക്തിയുദ്ധ. അങ്ങനെ ഭക്തിയുദ്ധ സേവനത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ് പരിശുദ്ധി എത്തുകയും ഭഗവാനെ പോലെ, അതായത് ഭഗവാന്റെ അംശം, അത് പ്യൂരിറ്റി, അത് പരിശുദ്ധി നമുക്ക് കിട്ടുകയും ചെയ്യും. അതാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹാം അമൃതസവ്യയസ്യ ശാശ്വതസ്യ ധർമ്മസ്യ സുഖസൈകാന്തികസ്യ അമൃതവും അക്ഷയവും ശാശ്വതവും അത്യന്ത സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. പ്രഭു. ഹരേ കൃഷ്ണ. ബ്രാഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ വയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസൈകാന്തികസ്യ ച അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അത് പറയുന്നതൊക്കെ ഇതിൽ ശ്രദ്ധിച്ചാൽ, ഓരോ വേർഡുകളും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം എന്താണ് പറയണത്. എന്താണ്? അമൃതവും അക്ഷയും അത്യന്ത സുഖത്തിന്റെ മൂല്യസ്ഥാനം, വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും. അപ്പൊ വ്യക്തിശൂന്യ ബ്രഹ്മം, ആ ബ്രഹ്മം എന്ന് പറയുന്നത് വ്യക്തിശൂന്യമാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ കൂടിയും അതിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അതെന്താണ്? നശിക്കാത്തല്ലേ, അമൃതം അക്ഷയം. ഇതിനെ പറ്റിയാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ ക്ലിയർ ആയിട്ട് നമുക്ക് ഭഗവാൻ എന്താണെന്നും ഭഗവാന്റെ ലോകം എന്താണെന്നൊക്കെ പറഞ്ഞു തരുന്ന ശ്ലോകങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ബ്രഹ്മത്തിന്റെ നൈസ്കർഗിക സ്വഭാവങ്ങളാണ് അമൃതവും അക്ഷയത്വവും ആനന്ദവും. അപ്പൊ നമുക്കറിയാം സച്ചിദാനന്ദ വിഗ്രഹം അല്ലെ നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നത്. അപ്പൊ അമൃതമാണ്, അക്ഷയവുമാണ്, ആനന്ദവുമാണ് അല്ലെ. ഒരിക്കലും നശിക്കാത്തതാണ്, അത് അമൃതാണ്,
അതേപോലെ തന്നെ അത് ആനന്ദവുമാണ്. അതീന്ദ്രിയമായ സാക്ഷാത്കാരം ആരംഭമാണ് ബ്രഹ്മൻ, പരമാത്മാവ് അതിന്റെ മധ്യാവസ്ഥയും പരംപുരുഷൻ ഭഗവാൻ അതിന്റെ അന്തിമ സാക്ഷാത്കാരവുമാണ്. അപ്പൊ ഇവിടെ പറഞ്ഞ വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന് പറഞ്ഞ ഫസ്റ്റ് ലെവലുള്ള സാക്ഷാത്കാരമാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മള് പരമാത്മാവ് അതിന്റെ മധ്യാവസ്ഥ എന്ന് പറയുന്നത്, പിന്നെ പരമപുരുഷനായ ഭഗവാൻ അതിന്റെ അന്തിമ സാക്ഷാത്കാരം. അപ്പൊ 3 തരം ആ സാക്ഷാത്കാരത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഭൗതിക പ്രകൃതിക്ക് അതീതമായ ജീവസത്ത ആധ്യാത്മിക ജ്ഞാനം വളർത്തെടുക്കാൻ തുടങ്ങുമ്പോൾ ഭൗതിക അസ്തിത്വത്തിന്റെ അവസ്ഥയിൽ നിന്ന് സ്വയം ഉയർന്ന് ക്രമേണ ഭഗവാന്റെ ബ്രഹ്മം എന്ന സങ്കല്പത്തിൽ എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് നമ്മൾ സംഭവിക്കുന്നത്, നമ്മള് ആത്മസാക്ഷാത്കാരം എങ്ങനെയാണ് സംഭവിക്കുന്നത് പറയുന്നത്, നമ്മൾ എന്താണ്, നമ്മൾ ഭൗതിക പ്രകൃതി നിലനിൽക്കുമ്പോൾ എന്താണ്, നമ്മൾ ജീവസത്ത ആധ്യാത്മിക ജ്ഞാനം പതുക്കെ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ പതുക്കെ ഉയർന്ന് നമ്മൾ ആദ്യം ബ്രഹ്മാവസ്ഥയിലേക്ക്, അതായത് ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് എത്തുകയും അവിടെ നിന്ന് പരമാത്മാ സാക്ഷാത്കാരവും അവിടെ നിന്ന് ഭഗവാൻ സാക്ഷാത്കാരത്തിലെത്തുകയാണ് ചെയ്യുന്നത്. ഭക്തി സേവനത്തെ ബ്രഹ്മസാക്ഷാത്കാരവും ശാശ്വതവും അക്ഷയവും ഉൾക്കൊള്ളുന്നു. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോഴും അവിടെയും ശാശ്വതവും അക്ഷത്വവും നിലനിൽക്കുന്നുണ്ട് അല്ലെ, കാരണം അവിടെ ഭഗവാൻ എത്തിക്കഴിഞ്ഞു, ഭഗവാന്റെ ആ പൊസിഷൻ നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞു. അത്യന്തം ലളിതമാണ് ഭക്തി സേവനം. നമുക്കറിയാം ഭക്തി സേവനം വളരെ സിമ്പിൾ ആയിട്ടാണ് കാര്യങ്ങൾ. ആ കാരണം എന്താണ്, അത് ചൈതന്യ മഹാപ്രഭു നമ്മളെ കൂടെ നമുക്ക് പറഞ്ഞു തരാണ് അല്ലെ, ഏറ്റവും സിമ്പിൾഫൈഡ് ആയിട്ട്. കാരണം ഈ കലിയുഗത്തിലെ ഭക്തി സേവനമാണ് ഏറ്റവും സിമ്പിൾ, ഏറ്റവും ലളിതമായിട്ടുള്ളത് ഭക്തി സേവനമാണ്. ആ ഭക്തി സേവന സാക്ഷാത്കാരത്തിന് ഭക്തന്മാരുമായി സഹവസിച്ചുകൊണ്ട് ശ്രവണ കീർത്തന സ്മരണ മുതലായ 9 സാധനകളും അനുഷ്ഠിക്കണം. അപ്പൊ നമുക്കറിയാം ശ്രവണ കീർത്തനം സ്മരണ അങ്ങനെ പറഞ്ഞിട്ടുള്ള 9 രീതിയിൽ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാം അല്ലെ. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്, നമ്മൾ ഇതിനു വേണ്ടി ഭക്തരുമായിട്ട് സഹവസിക്കണം. നമുക്കറിയാം ഭക്തരുമായിട്ട് സഹവസിക്കുമ്പോഴുള്ള ഗുണം എന്താണ്, നമുക്ക് എല്ലാവരും ഒരേപോലെ ആകുമ്പോൾ ചിന്താഗതി ഒക്കെ ഒരേപോലെ ആയിരിക്കും. നമ്മുടെ സംശയങ്ങളും നമ്മുടെ ചിന്താഗതിയും നമ്മുടെ പ്രവർത്തനങ്ങളും അല്ലാതെ ആയിരിക്കും. ഭക്തന്മാരാ കൂടുമ്പോൾ ഭക്തന്മാരെ ലെവലിലായിരിക്കും അല്ലെ. ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാന്ന് വെച്ചാൽ ഭക്തർ ഒരു കൂട്ടായ്മ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് മെസ്സേജ് ആയിരിക്കും ഫോർവേഡ് ചെയ്യുക, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അല്ലെ. ഇപ്പൊ വേറെ എന്തെങ്കിലും സബ്ജക്ട്, ഒരു അഡ്വക്കേറ്റിന്റെ ഗ്രൂപ്പ് ആണെങ്കിലോ അവർ അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും അതിൽ ഫോർവേഡ് ചെയ്യുക അല്ലെ. ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഭക്തന്മാരെ ഒരു ഗ്രൂപ്പ് അത് നമുക്ക് ആവശ്യമാണെന്ന് പറയുന്നത്. അപ്പൊ അവരൊക്കെയാണ് നമുക്ക് എന്താണ്, അവരെ കൂടെ സഹവസിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ശ്രവണ കീർത്തന അതൊക്കെ അനുഷ്ഠിക്കാനുള്ള ഒരു ഉത്തേജനം അല്ലെങ്കിൽ പ്രചോദനം നമുക്ക് ലഭിക്കും. അതീന്ദ്രിയമായ സ്പന്ദനങ്ങൾ ഉൾക്കൊള്ളുന്ന ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് മഹാമന്ത്രം സദ ഉരുവിടുകയും ഭഗവാന്റെ അവിടുത്തെ ഭക്തന്മാരുമായ ആവിർഭാവം തിരോഭാവം എന്നിവ ആഘോഷിക്കുന്ന ദിവസങ്ങൾ ഉപവസിക്കുകയും വേണം. ഇങ്ങനെ ജീവിച്ചാൽ എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാം. അപ്പൊ ഏറ്റവും ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ്. അറ്റ്ലീസ്റ്റ് നമ്മള് ഭഗവാന്റെ നാമം ഉച്ചരി, ഹരേർ നാമ കേവലം നാസ്തൈവ ഗതിരന്യത എന്നാണല്ലോ പറയുന്നത് തന്നെ. കാരണം ആ ഭഗവാന്റെ നാമം മാത്രമുള്ളൂ നമുക്ക് ഇവിടെ നിന്ന് പോകാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ചൊല്ലുകയും കൂടാതെ എന്താ ചെയ്യേണ്ടത്, ഭക്തന്മാരുടെ ആവിർഭാവ ദിവസങ്ങൾ അല്ലെ, അതേപോലെ തിരോഭാവ ദിവസങ്ങൾ, അതുപോലെ തന്നെ ഭഗവാന്റെ ആവിർഭാവ ദിവസങ്ങൾ, ഇതൊക്കെ അങ്ങനത്തെ ദിവസങ്ങളിൽ നമ്മൾ ഉപവസിക്കും. ഇപ്പൊ നാളെ ഏകാദശിയാണ് അല്ലെ, അവിടെ ഉപവസിക്കുക. ഇതൊക്കെ എന്താണ് നമ്മൾ ചെയ്യുന്നത്, പതുക്കെ ഭഗവാനിലേക്ക് അല്ലെങ്കിൽ ഭക്തന്മാരിലേക്ക് നമ്മൾ അടുപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഉയർന്നാണ് നമ്മൾ അൾട്ടിമേറ്റ് ഒരു ഭക്തൻ എന്ന പൊസിഷനിലേക്ക് നമ്മൾ എത്തുന്നത്. അല്ലെങ്കിൽ ത്രിഗുണങ്ങൾ അതിക്രമിക്കാൻ കഴിയുന്നത് നമ്മൾ ഭക്തിയുത സേവനത്തിൽ കൂടെ മാത്രമേ നമുക്ക് കഴിയുള്ളൂ എന്നാണ് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. അതാണ് ഇതിലെങ്ങനെ അവർ ചെയ്യുന്നതെന്നൊക്കെ അർജുനൻ ചോദിക്കേണ്ട ഉത്തരം. അൾട്ടിമേറ്റ് നമ്മളാണ് ഭക്തിയിൽ കൂടി മാത്രമേ നമുക്ക് ഇതിൽ കൂടെ ഇതിനെ അതിക്രമിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞു. ഇതിൽ വല്ല സംശയങ്ങളുണ്ടോ? ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് കിടക്കാം. അറ്റൻഡൻസ് മാതാ കിട്ടിയിരുന്നോ? അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട് പ്രഭുജി, ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ശരി. കഴിഞ്ഞ പ്രാവശ്യം വളരെ ബുദ്ധിമുട്ടി പോയി അറ്റൻഡൻസിന്റെ ഇഷ്യൂ വന്നിട്ട്. അപ്പൊ ഇപ്രാവശ്യം വളരെ സ്ട്രിക്റ്റ്. അപ്പൊ അതുകൊണ്ട് അറ്റൻഡൻസ് എല്ലാവരും ക്ലിയർ ആയിട്ട് ഇടണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും നമുക്ക്. കാരണം അതൊക്കെ ഡയറക്റ്റ് റെക്കോർഡായി പോണാണ്.
പിന്നെ അത് കാരണം എല്ലാവരും അറ്റൻഡൻസ് മസ്റ്റ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾ വീഡിയോ ഓൺ ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഭു കയറണം നമുക്ക് അറിയില്ല. അപ്പൊ ഭക്തിശാസ്ത്രി കോഴ്സിലും ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആൻസർ പറയാൻ പറ്റില്ല. അപ്പൊ അത് കാരണം മാക്സിമം വല്ല എമർജൻസി കേസ് ഒഴിവാക്കി എല്ലാവരും വീഡിയോ ഓൺ ചെയ്യണമെന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ ടെമ്പിളിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നമുക്കൊരു ഓപ്ഷനേ കിട്ടില്ല. ഹരേ കൃഷ്ണ. അപ്പൊ അതിന് നമുക്ക് ഓരോ റൂൾസുകളൊക്കെ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് നമുക്കൊരു ഭക്തിശാസ്ത്രി കോഴ്സാണ്. അപ്പൊ അതിന്റെ കുറച്ചെങ്കിലും നമ്മളത് കീപ്പ് ചെയ്യാൻ ശ്രമിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ 15 അതില് പുരുഷോത്തമ യോഗത്തിൽ 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം. പുരുഷോത്തമ യോഗത്തിൽ ഫസ്റ്റ് ഭഗവാൻ പറയുന്ന ശ്ലോകം എന്ന് പറയുന്നത് ശ്രീ ഭഗവാനുവാച ഊർത്തമൂലമദം ചാകം അശ്വതം പ്രാഹുരവ്യയം ചന്ദാസ്യസ്യ പർണാനി യസ്തം വേദസ്സ വേദവിദേ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്വമുണ്ട്. അതിൻ്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവൻ വേദജ്ഞൻ. അപ്പൊ ശരിക്കും ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകവും ആത്മീയ ലോകത്തിന്റെ ഒരു തിരിവ് കാണിച്ചു തരണം. ഏതാണ് ആത്മീയ ലോകം, എന്താണ് ഭൗതിക ലോകം എന്ന് പറഞ്ഞു തരാണ്. ശരിക്കും പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ അതിലാണ് അപ്പൊ നമുക്കറിയാം ഒരു വൃക്ഷത്തെ നേരെ തലതിരിച്ചു പിടിക്കുക. ആ തല തിരിച്ചു പിടിക്കുമ്പോൾ എങ്ങനെയാണ് സംഭവിക്കുന്നത് അതാണ്. അപ്പൊ അതിനെ തല തിരിച്ചു പിടിക്കുമ്പോൾ എന്താണ്, അതിലെ വേര് ഭാഗമാണ് ഏറ്റവും മുന്നിൽ കാണാം അല്ലെ, ഏറ്റവും മുകളിൽ കാണാം വേര് ഭാഗമാണ്. പിന്നെ താഴത്തേക്ക് എന്താണ് അതിന്റെ ശാഖകളായിരിക്കും അല്ലെ. അതിനറിയാൽ വൃക്ഷത്തെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനെ വേരുകൾ മേൽപോട്ടും, അപ്പൊ തല തിരിച്ചു കഴിഞ്ഞാൽ എന്താണ് വേരുകൾ മേൽപോട്ടായിരിക്കും അല്ലെ, പിന്നെ ശാഖകൾ താഴ്പോട്ടായിരിക്കും. അതാണ് പറഞ്ഞ ശാഖകൾ താഴ്പോട്ടായിട്ട് ഒരു അശ്വത്ഥ വൃത്തമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. അപ്പൊ വേദമന്ത്രങ്ങൾ അപ്പൊ അതിനെ ഓരോ പാർട്ടായിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് വേദജ്ഞൻ. ഈ വൃക്ഷം അത് ചുരുക്കി പറഞ്ഞാൽ ഈ ഭൗതിക ലോകം എന്താണെന്ന് അറിയുന്നവനാണ് വേദജ്ഞൻ. അതാണ് പറയുന്നത്. അപ്പൊ ശരിക്കും അത് മനസ്സിലാക്കാനുള്ള കഴിവുള്ളവനാണ് വേദജ്ഞൻ എന്ന് പറയാൻ കഴിയൂ എന്നാ പറയണം. ശ്ലോകം വായിച്ചോളൂ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച ഊർത്തമൂലമദശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാസി വർണ്ണാനി യസ്തവം വേദസ്സ വേദവിത്ത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായി അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവൻ അത്രേ വേദജ്ഞൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവരണം പറയുന്നത് കൃഷ്ണ അവബോധത്തോടെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. അപ്പൊ വേദങ്ങൾ മുഴുവനായിട്ട് അറിയാൻ നമ്മൾ ആദ്യം ശ്രമിക്കണം എന്നില്ല. നമ്മൾ എന്താണ് ഭക്തിയുത സേവനം ചെയ്യുന്നതിലൂടെ പതുക്കെ പതുക്കെ വേദത്തിന്റെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതാണ് പറയുന്നത്. ഭൗതിക ബന്ധനങ്ങളാണ് ഇവിടെ അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത്. ആത്മോന്നതിയായ ലക്ഷ്യമായിട്ടുള്ള വേദസൂത്രങ്ങൾ ഇതിന്റെ ഇലകൾ എന്ന് പറയുന്നു. അപ്പൊ എന്താണ് ഈ അരയാൽ വൃക്ഷത്തോട് പറയുന്നത് എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്താണ്, ഭൗതിക ബന്ധനങ്ങളാണ്, ശാഖകളാണ്. ഒരു ശാഖയിൽ നിന്നും മറ്റൊരു ശാഖ, അതായത് ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതാണ് പറഞ്ഞത്. അപ്പൊ എന്താണ് ആത്മോന്നതി ലക്ഷ്യമായിട്ടുള്ള വേദസൂത്രങ്ങൾ ഇതിന്റെ ഇലകൾ എന്ന് പറഞ്ഞു. അപ്പൊ ഇല എന്തിനാണ്, വേദസൂത്രങ്ങളോടാണ് ഉപമിച്ചിട്ടുള്ളത്. ശാഖകൾ എന്നാണ് പറഞ്ഞത്. ശാഖകൾ എന്താണ്, നമ്മളെ ഒരു ജന്മത്തിന് അടുത്ത ജന്മം. അതാണ് ശരിക്കും അതില് പറയുമ്പോൾ ഏറ്റവും ഉയർന്ന ലോകം എന്ന് പറഞ്ഞാൽ ബ്രഹ്മലോകം എന്ന് പറയുമ്പോ ഏറ്റവും ബ്രഹ്മലോകം നമ്മൾ വേര്, തായ് വേര്, അത് നമ്മൾ നേരെ മരത്തിന് നേരെ തിരിച്ചു വെച്ചിരിക്കണല്ല. അപ്പൊ ഏറ്റവും മുകളിൽ എന്താണ് സംഭവിക്കുന്നത്, അതാണ് ബ്രഹ്മലോകം എന്ന് പറയുന്നത്. അതിൽ നിന്ന് താഴ്ത്തേക്ക് വരുമ്പോൾ നമുക്കറിയാം സ്വർഗ്ഗലോകം, അതിന്റെ താഴ്ത്തേക്ക് വരുമ്പോഴാണ് ഭൂലോകം, അതിനേക്ക് താഴ്ത്തേക്ക് വരുമ്പോഴാണ് നമ്മൾ അദളം സുതളം അങ്ങനെ പറഞ്ഞ് പാതാളം വരെയുള്ള ലോകം. അപ്പൊ ആ വൃക്ഷത്തിന്റെ ഏറ്റവും മരം, അതായത് വേരെന്നുള്ള പ്രശ്നം അവിടെ ഏതാണ് ബ്രഹ്മലോകവും, താഴ്ത്തേക്ക് വരുന്തോറും എന്താ പറയുന്നത് പാതാളം ആ ലെവലിലേക്ക് വരും. അപ്പൊ നമ്മൾക്ക് എന്താണ് ഇവിടെ സംഭവിച്ചത്, നമ്മൾ ഭൂലോകത്തിൽ നിന്ന് കൂടി വന്ന നമ്മൾ എന്താണ് കൂടി വന്ന് സ്വർഗ്ഗലോകത്തിലേക്ക് പോകും, അല്ലെങ്കിൽ താഴ്ത്തി പോകും. അതായത് ഒരു ശാഖയിൽ നിന്നും ഒരു ശാഖയിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഭൗതിക പ്രവർത്തനത്തിൽ വിരക്തിയും അധ്യാത്മ ഭൗതിക സേവനത്തിന് ആസക്തിയുമാണ് ഭക്തിയുദ്ധ സേവനത്തിന്റെ അടിസ്ഥാന തട്ടങ്ങൾ. അപ്പൊ ഭക്തിയുദ്ധ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് വിവരിക്കുകയാണ് ഇവിടെ. ശരിക്കും നമ്മൾ എന്താണ് ആ
വിരക്തി, ഭൗതിക പ്രവർത്തനങ്ങളിൽ വിരക്തി പതുക്കെ നമുക്ക് തോന്നിത്തുടങ്ങും. ആസക്തി നമ്മളിൽ കുറഞ്ഞു തുടങ്ങും. അതാണ് ശരിക്കും ഇതിലെ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ആധ്യാത്മിക ഭൗതിക സേവനത്തിൽ ആസക്തിയും ഇതിൽ ഭൗതിക പ്രവർത്തിയും വിരക്തിയും നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആത്മീയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്താണ് ഓട്ടോമാറ്റിക് ആയിട്ട് ആ വിരക്തി അനുഭവപ്പെടും. അതാണ് ഭക്തിയുത സേവനത്തിന്റെ പ്രാഥമിക ഘട്ടങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാന തത്വങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളെ തന്നെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നേറുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള തൃഷ്ണകൾ കുറഞ്ഞു വരുന്നുണ്ടോ ഇല്ലേ. കുറയല്ല കൂടാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കുക നമ്മളെ എന്നാൽ ഭക്തിയുത സേവനത്തിന് കുറവ് തന്നെയാണ്. നമ്മൾ കുറച്ചും കൂടെ കാര്യങ്ങൾ സാധന ഭക്തികൾ കൂടുതലും നമ്മൾ കൂട്ടണമെന്ന് മനസ്സിലാക്കണം. അധ്യാത്മ ലോകമാകുന്ന വൃക്ഷത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ഭൗതിക ലോകം എന്നുള്ള ഈ വൃക്ഷം. അപ്പൊ ഒരു പ്രതിഫലനമാണ്. അപ്പൊ ആധ്യാത്മിക ലോകമാണ് സത്യം. സത്യം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ ലോകം സത്യമാണ്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു പ്രതിഫലം മാത്രമാണ്. അത് കാരണം കൊണ്ടാണ് നമുക്കിവിടെ സന്തോഷം കിട്ടാത്തത്. അതില്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ അന്വേഷിക്കുന്ന പോലെയാണ് ഏത് ആനന്ദം അല്ലെ. അതാണ് ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. സംഖ്യ സിദ്ധാന്തം അനുസരിച്ച് ആ വേരിൽ നിന്നാണ് പ്രകൃതിയും പുരുഷനും ത്രിഗുണങ്ങളും പഞ്ചഭൂതങ്ങളും ഇന്ദ്രിയങ്ങളും മനസ്സും മറ്റും വഴിയൊക്കെ ഉളവായത്. ഇങ്ങനെ അവർ ലോകത്ത് 24 മൂലകങ്ങളായി വിഭജിച്ചിരിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? ആ വേര്, ആ വൃക്ഷത്തെയാണ് ശരിക്കും സംഖ്യാ സിദ്ധാന്തം അനുസരിച്ച് 24ആയിട്ട് തിരിച്ചിരിക്കും. ആ വൃക്ഷത്തെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മുകളിലെന്നൊരു വേര് അല്ലെ, പിന്നെ ശാഖകൾ, ഇതൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാത്തിനും നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ അത് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ എന്താണ്? ഇവിടെ ഇതെല്ലാം ഉണ്ട്. കാരണം പഞ്ചഭൂതങ്ങളും 10 ഇന്ദ്രിയങ്ങളും മനസ്സും ഈ വഴിക്കാണ് ഉളവായത്. എന്താണ്? അപ്പൊ ഈ ഭൗതിക ലോകത്തിലാണ് ഇതല്ലാതെ നിലനിൽക്കുന്നത്. എന്താണ്? പഞ്ചഭൂതങ്ങളും 10 ഇന്ദ്രിയങ്ങളൊക്കെ. അങ്ങനെ 24 മൂലകങ്ങളാണ് സംഖ്യാ സിദ്ധാന്തം അനുസരിച്ച്. നമ്മൾ സംഖ്യാ സിദ്ധാന്തത്തിന്റെ അത് പറയുമ്പോ 24 മൂലകങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഭൗതിക ലോകത്തിനെ പറ്റിയാണ് പറയുന്നത്. 25ഉം 26ാമത്തെ മൂലകങ്ങളാണ് ശരിക്കും ആത്മാവും പരമാത്മാവും. ആത്മാവും പരമാത്മാവും ഇല്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ 24 മൂലകത്തിന് പ്രസക്തി ഇല്ല. പക്ഷെ 24 മൂലകങ്ങളാണ് ശരിക്കും എന്താണ് ഭൗതിക ലോകത്തിന് വിഭജിച്ചിരിക്കുന്നത് 24 മൂലകങ്ങൾ കൊണ്ടാണ്. വേദോക്തങ്ങളായ യജ്ഞാദി ക്രിയകളാൽ ആകൃഷ്ടനായവന് വൃക്ഷത്തിൽ അഴകുള്ള പച്ചിലകളാണ് ബ്രഹ്മം. അയാൾ വേദങ്ങളെ ശരിയായി ഉദ്ദേശിച്ചത് എന്നൊന്ന് ഗ്രഹിച്ചില്ല അല്ലെ. അപ്പൊ എന്താണ്? ഈ വേദങ്ങൾ പച്ചിലകളോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ്? അത് ചവയ്ക്ക, അപ്പൊ അതിൽ ആനന്ദം കിട്ടുക, അപ്പൊ അതിൽ സന്തോഷം കിട്ടുക. അപ്പൊ അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതാണ് കാര്യങ്ങള് യജ്ഞാദി ക്രിയകളിൽ ആകൃഷ്ടനാണ് വൃക്ഷത്തിന്റെ അഴകുള്ള പച്ചിലകൾക്ക് ബ്രഹ്മം. അയാൾ വേദങ്ങളെ ശരിയായ ഉദ്ദേശം എന്തെന്നറിയില്ല. അപ്പൊ വേദത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അറിയാവുന്നത് മാത്രമാണ്. അതിന്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അൾട്ടിമേറ്റ് മനുഷ്യജന്മം കിട്ടാൻ എന്ന് പറഞ്ഞ പല ജന്മങ്ങളിൽ കൂടെ കടന്നിട്ടാണ് മനുഷ്യജന്മം കിട്ടുന്നത് അല്ലെ. അപ്പൊ നമുക്ക് എന്താണ്? നമ്മൾ ജന്തു സഹിതമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ മുൻജന്മം ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് ഒറ്റയടിക്ക് നമുക്ക് എവിടേക്ക് കടക്കാൻ കഴിയില്ല. ആത്മീയ ജ്ഞാനത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയില്ല. അത് കാരണം കൊണ്ടാണ് വേദങ്ങളിലെ കർമ്മകാണ്ഡവും അതേപോലെ തന്നെ ജ്ഞാനകാണ്ഡവും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് പതുക്കെ ഉയർന്ന് നമ്മൾ ഭക്തി യോഗത്തിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ വേദത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാൻ സാക്ഷാത്കാരമാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അതിൽ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന് പച്ചില എന്ന് പറഞ്ഞ പച്ചില തിന്നായത്ത് മാത്രമല്ല, അതും അങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല. അതിൽ നിന്ന് ആ തായ്വേര് തന്നെ നമ്മൾ മുറിച്ചു കളയണം എന്നാ പറയുന്നത്. എന്നാലേ നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയൂ എന്നാ പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. അധോശ്ചാർത്തം പ്രശസ്തസ്തികാചാഗ ഗുണപ്രവർത്ത വിഷയ പ്രവാല അദ്ദശ്ച മൂലാനസന്ധാനി കർമാനി ബന്ധാനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാൽ പോഷിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന്റെ താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമൂഹത്തിന്റെ ബലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. ഹരേ കൃഷ്ണ. അധശ്ചോർത്തം പ്രസീരത്തസ്യ ശാഖ ഗുണപ്രവർത്താ വിഷയ പ്രവാലാഹ അധശ്ചമൂലാനി സന്തതാനി കർമാനി ബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ.
ഈ വൃക്ഷത്തിന്റെ താഴേക്കിറങ്ങുന്ന വേരുകളും ഉണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ പല ദുഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതില് പറയുന്നത് ഈ അരയാൽ വൃക്ഷത്തെ കുറിച്ചുള്ള വിവരണം തുടരുന്നു. അതിന്റെ ശാഖകൾ എല്ലാ ദിക്കിലേക്കും പടരുന്നുണ്ട്. കീഴ്ഭാഗം മനുഷ്യരും കുതിര, പശു, നായ്, പൂച്ച മുതലായ ജീവികളും അധിവസിക്കുന്നു. അപ്പൊ അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുകയാണ് ശരിക്കും ഭൗതിക ലോകത്ത്. അപ്പൊ ഭൗതിക ലോകത്തിൽ ഉപമിച്ചിരിക്കുമ്പോ കാര്യം പറയണത് ഇത്രേ ഉള്ളൂ. കാരണം അതിന്റെ ശാഖകളുണ്ട് അല്ലെ. ഈ ശാഖകൾ താഴോട്ടും അതേപോലെ തന്നെ കീഴ്പോട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് താഴോട്ടും കീഴ്പോട്ടും എല്ലാ സൈഡിലേക്കും എന്താണ് ഈ ശാഖകൾ വരുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെ ആ മുകൾ ഭാഗം ദേവലോകം, ബ്രഹ്മലോകം എന്ന് പറഞ്ഞപ്പോ വേര് എന്നുള്ള സൈഡ് വരുമ്പോ ബ്രഹ്മലോകം, അതിലേക്ക് താഴ്ത്തി വരുമ്പോ അതിനെ താഴെ നിന്ന് വരുമ്പോഴാണ് മറ്റുള്ള ശാഖകളാണ് ദേവലോകം. അതുപോലെ അതിന്റെ താഴേക്കാണ് നമ്മുടെ ലോകം, ഭൂലോകം എന്ന് പറഞ്ഞു. പിന്നെ അതിനേലും താഴെയാണ് എന്താണ് മറ്റുള്ള ലോകങ്ങൾ. അപ്പൊ ഇതിന്റെ ഏറ്റവും താഴ്ന്ന ഭാഗത്താണ് എന്ന് മനുഷ്യരും കുതിര, പശു, നായ്, മുതലായ ജീവികൾ അധിവസിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു രൂപം തരാണ് എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞു തരുന്നതാണ്. മുകളിലെ ശാഖകളിലാണ് കുറെ കൂടി ഉയർന്ന നിലയിലുള്ള ജീവസത്തകളായ ദേവന്മാർ, ഗന്ധർവന്മാർ തുടങ്ങിയ ഉന്നത ജീവവർഗങ്ങളുടെ സ്ഥിതി. ഈ വിഷയത്തെ പോഷണം ലഭിക്കുന്നതാകട്ടെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെയും. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത് എത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ദേവന്മാർ എന്താണ് ഉയർന്ന ലോകത്തിലാണ് അല്ലെ. അപ്പൊ വേരിന്റെ ഭാഗത്തായിരിക്കും വേരും. നമ്മൾ തല തിരിച്ചിരിക്കണം, വൃക്ഷത്തിന് തല തിരിച്ച് കാണിക്കുന്ന പോലെ ആ വൃക്ഷത്തിന്റെ മുകൾ എന്ന് പറയുമ്പോ വേരിന്റെ ഭാഗത്തായിരിക്കും ദേവന്മാര്. അതിനേലും ദേവന്മാർ അതേപോലെ തന്നെ ഗന്ധർവന്മാർ. നമുക്കറിയാം മുകളിലേക്കുള്ള ലോകങ്ങൾ മുഴുവനും അങ്ങനത്തുള്ള ജീവസത്തകളാണ് അല്ലെ. പരിശുദ്ധ കമ്പേരത്തില് നമ്മളേലും ഉയർന്ന ജീവസത്തകളായിരിക്കും ദേവന്മാര്. അതുപോലെ ഗന്ധർവന്മാർ തുടർന്ന് ഉന്നത ജീവിവർഗത്തിലുള്ള അവിടെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് എന്താണ് പിന്നെ പറഞ്ഞ എന്താണ് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നതാകട്ടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഈ വൃക്ഷം വളരണമല്ലോ അല്ലെ. അതിൽ ഭൗതിക പ്രകൃതി വളരണം, അല്ലെങ്കിൽ ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്കൊക്കെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം അല്ലെ. അതായത് ശാഖകൾ വളർന്നുകൊണ്ടിരിക്കണം. അപ്പൊ അത് ചെയ്യുന്നത് എന്താണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. നമ്മൾ എന്താണ് ഒരു കർമ്മം ചെയ്യും, അത് പോരാണ്ട് വേറെ കർമ്മം ചെയ്യും, അതിൽ നിന്ന് വേറെ കാര്യങ്ങൾ വരും. അപ്പൊ ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് എന്നുള്ള രീതിയിൽ ഇതിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും. അതാണ് പറഞ്ഞത് ഈ ഭൗതിക പ്രകൃതിയാണ് എന്താണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഈ വൃക്ഷത്തിന്റെ ചില്ലകൾ അല്ലെ, ആഗ്രഹങ്ങളാണ് നമുക്ക് ഈ ചില്ലകൾ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. പല വിധത്തിലുള്ള ദുഃഖ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദോഷങ്ങളാണ് ഈ വൃക്ഷത്തിന്റെ തായ്വേരുകൾ. നമ്മൾ സുഖവും ദുഃഖം വരുമ്പോൾ എന്താണ് അതുപോലെ തന്നെ രാഗദോഷങ്ങൾ വരും അല്ലെ. അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന എന്താണ് തായ്വേര് എന്ന് പറഞ്ഞ എന്താണ് നമ്മളെ അവിടെ തന്നെ പിടിച്ചു നിർത്താണ്. ഈ ഭൗതിക ലോകത്തിലെ ഒരു മരത്തിന്റെ വേര് എന്ന് പറയുന്നത് എന്താണ് അതിനെ പിടിച്ചു നിർത്തുന്ന കാര്യമാണ് അല്ലെ. അപ്പൊ നമ്മൾ ചെയ്യുന്ന രാഗദോഷങ്ങൾ സുഖ ദുഃഖങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് നമ്മളെ പിടിച്ചിരുത്താണെന്ന് പറയുന്നത്. വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകവും മറ്റു വേരുകൾ മനുഷ്യ ഗ്രഹവ്യൂഹങ്ങളുമാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ല മരത്തിനെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാല് വേര് മുകളിലായിരിക്കും അല്ലെ. അപ്പൊ അത് പറഞ്ഞത് വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകവും മറ്റു വേരുകൾ മനുഷ്യന്റെ ഗ്രഹവ്യൂഹങ്ങളുമാണെന്ന് പറയുന്നത്. അടുത്ത രണ്ട് ശ്ലോകം കൂടെ. നാരൂപമസ്യേഹ തബലോപല ലഭ്യതേ നാദോ നാചാതിർനാ സംസ്കൃതിഷ്ഠ അശ്വത്മേനം സുവരീടമൂലം അസംശസ്ത്രേണ ദൃഢേണ ചിത്വാ തദം പദം തത്പരിമാർഗതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയാ തദേമ ജാത്യം പുരുഷം പ്രപദ്യേ യത് പ്രവൃത്തി പ്രസിദ്ധ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തിന്റെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം ഭൂകി സ്മരണാതീത കാലം മുതൽക്കുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷനിൽ സ്വയം സമർപ്പിക്കണം എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഗുരുഭ്യോ നമഃ.
രൂപമസ്തേഹതോപലിപ്യതേ നാന്തോ ന ചാതുർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുപരൂഢമൂലം അസംഗശാസ്ത്രേണ ദൃഢേന ചിത്വാ തതപദന്തൻ പരിമാർഗതവ്യം യസ്മാൻ ഗതാ ന നിവർത്തന്തി ഭൂയാ തമേവ ജാത്യം പുരുഷം പ്രവദ്യേ യഥാ പ്രവർത്തി പ്രസൃതാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരുത്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യ പദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാത്തിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതിനെ പറയുന്നതാണ് ഈ വൃക്ഷം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭൗതിക ലോകം എന്ന് അറിയാലേ. അപ്പൊ ഈ ലോകത്തിന്റെ ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം എന്നാണ് ആത്മീയ ലോകമാണ് അല്ലെ. അപ്പൊ അതിന്റെ ഈ ലോകത്തിൽ കാണുകയില്ല. കാരണം അതിന്റെ കറക്റ്റ് രൂപം നമുക്ക് കാണാൻ കഴിയില്ല. ആത്മീയ ലോകത്തിൽ നമുക്ക് മുഴുവൻ മനസ്സിലാക്കാൻ കഴിയില്ല. അതിന്റെ ആരംഭമോ അവസാന അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുന്ന ഈ വൃക്ഷത്തെ, അതായത് ഭൗതിക ലോകത്തുള്ള വൃക്ഷത്തെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആയുധം കൊണ്ട് ദൃഢനിശ്ചയത്തോടെ ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ, അപ്പൊ ചുരുക്കി പറഞ്ഞത് ഇത്രേ ഉള്ളൂ, നമ്മളെ ത്രിഗുണങ്ങൾ ബാധിച്ചിട്ടുള്ള നമ്മൾ അത് അത്ര ദൃഢനിശ്ചയത്തോടെ നമ്മൾ എന്താണ് ആ വിരക്തിയിലൂടെ അല്ലെങ്കിൽ ഭഗവത് സേവനത്തിലൂടെ നമ്മളത് മാറ്റണം. അതാണ് ചുരുക്കി പറഞ്ഞത് ഇതിൽ പറയുന്നത്. അപ്പൊ എന്താണ്, അപ്പോൾ നമുക്ക് എന്ത് കിട്ടുക? അതിന്റെ ഉത്തരവും പറയുന്നുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്ക് നിൽക്കുന്ന എല്ലാറ്റിന്റെ ഉറവിടവനായ പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം. അങ്ങനെ എത്തുമ്പോൾ നമുക്ക് ഭഗവാനെ സമർപ്പിക്കാൻ കഴിയുള്ളൂ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഇതിൽ പറഞ്ഞ പോലെ ഭൗതിക ലോകം നമ്മൾ വിടണം. ഭൗതികത വിട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആത്മീയത കിട്ടുള്ളൂ എന്ന് പറഞ്ഞു തരുന്ന ശ്ലോകങ്ങളാണ്. അങ്ങനെ കറക്റ്റ് ആയിട്ട് നമുക്ക് ആ ദൃഢനിശ്ചയത്തോടുകൂടി നമുക്ക് എന്താണ് നമ്മളെ സ്വഭാവം അനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭൗതികതയും വേണം ആത്മീയതയും വേണം അല്ലെ. അപ്പൊ അങ്ങനെ വരുന്നത് അത് കറക്റ്റ് ആയിട്ട് അത് മുറിച്ച് കളഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് എവിടേക്ക് എത്താൻ പറ്റില്ല, ആത്മീയ ലോകത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ എന്ന് പറയുന്നതാണ്. അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭക്തിയുടെ സേവനം. ഭക്തി എന്ന് പറയുന്നത് ഭൗതികമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് നമുക്ക് പറയാം. അതാണ് ശരിക്കും പറഞ്ഞാൽ ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഭൗതിക ലോകം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അത് ഇല്ലാത്ത കാര്യമാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അത് നമ്മള് അതിൽ കുടുങ്ങിക്കെടുക്കാതെ നമ്മള് പുറത്തേക്ക് കടക്കണം എന്നാണ് പറയുന്നത്. ഭൗതിക ശാഖ പടലങ്ങളിൽ കുടുങ്ങിക്കിടന്നത് കൊണ്ട് വൃക്ഷത്തിന്റെ വിസ്തൃതി എത്രയെന്നോ മൂലം എവിടെയെന്നോ മനസ്സിലാക്കാൻ കഴിയില്ല. എങ്കിലും കാരണം കണ്ടെത്തണം. കാരണം ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ കുടുങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ നമ്മൾ അവിടെ നിന്നുകൊണ്ട് അതിന്റെ ചുറ്റുപാടുമുള്ള ലോകമാണ് നമ്മുടെ ലോകം എന്ന് ചിന്തിച്ചതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഏതാണ് എവിടെ നിന്നാണ് തുടക്കം എവിടെ നിന്നാണെന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ഭൗതികത എന്താണെന്ന് അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നാലേ നമുക്ക് ഇത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് പറഞ്ഞത്. ഭഗവത് വിജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് ഈ വൃക്ഷത്തിന്റെ ആരംഭമോ പരമദിവ്യത്വം പുരുഷൻ ആരാണെന്ന് അറിഞ്ഞാൽ അതിനൊരാൾക്ക് മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നും കൂടി പറഞ്ഞു തരണം. നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതുപോലെ തന്നെ ഭഗവത് ജ്ഞാനമുള്ള വ്യക്തികളോടുകൂടെ ഭക്തന്മാരോടുകൂടെ നമ്മൾ സഹവാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ വൃക്ഷത്തിന്റെ ആരംഭം എവിടെ നിന്നും ഭഗവാൻ എവിടെ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി ഈ മായ നിഴലിനോടുകൂടെ അതുപോലെ ആസക്തി ഉണ്ടാവില്ല. നമുക്കറിയില്ലാത്ത ഒരു കാര്യത്തിന് പിടിക്കുന്ന പോലെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നടക്കുന്നത് എന്ന് മനസ്സിലാവും. നമ്മൾ ഭക്തന്മാരുമായിട്ടുള്ള സഹവസിക്കുന്നതോടുകൂടി മനസ്സിലാവും. അപ്പൊ പിന്നെ നമ്മൾ ഈ ഭൗതിക ലോകത്തിനോടുള്ള ആസക്തി നമ്മൾക്കിൽ ഉണ്ടാകില്ല. അഹം സർവസ്യ പ്രഭാവം, ഞാനാണ് എല്ലാത്തിൻ്റെയും പ്രഭവസ്ഥാനം എന്ന് നമ്മളൊരവസ്ഥ നമുക്കത് മനസ്സിലാക്കുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ നിന്നാണ് ശരിക്കും നമുക്ക് ഭക്തി തുടങ്ങുന്നത് തന്നെ. അതാണ് നമ്മൾ പറഞ്ഞ മുക്തിക്ക് അപ്പുറമാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ആ സത്യം, അതായത് ഭക്തി നമുക്ക് ഭൗതിക ലോകം മുറിച്ചാലേ വിയ ത്രിഗുണങ്ങള് അതിക്രമിച്ചാലേ നമുക്ക് ഭക്തിയിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അടുത്ത ശ്ലോകം. നിർമാനമോഹോ ജിതസംഗദോഷ അധ്യാത്മനിത്യ വിനിവൃത്ത കാമാദന്തർവിമുക്ത സുഖദുഃഖ സംജർഗച്ഛന്ത്യമൂഢപദം അവ്യയം തദ് മിഥ്യാഭിമാനം മായാമോഹം ദുസ്സർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതനത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളിൽ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തികരാകാതെ
പരംപുരുഷന് സ്വയം സമർപ്പിക്കുന്ന എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യത്തെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. വായിച്ചോളൂ പ്രഭു. ഹരേ കൃഷ്ണ. നിർമ്മാനമോഹോജിത സംഗദോഷ അത്യാത്മനിത്യാവിനിവൃത്തകാമ ദന്തർവിമുക്ത സുഖദുഃഖ സജ്ഞർ ഗച്ഛന്തി മൂഢാ പദവ്യ മിഥ്യാഭിമാനം, മായാമോഹം, ദുംസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതനതത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ചുരുക്കി പറഞ്ഞതും ആ പോയിന്റ്സ് അവിടേക്ക് തന്നെയാണ് എത്തുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം ഈ ഭൗതിക ലോകത്തെ വെടിയ അങ്ങനെ ചെയ്യാം. അതാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഭൗതിക ലോകം വെടിഞ്ഞാലോ ആത്മീയലോകത്തിൽ നമ്മൾ എത്തിപ്പെടുള്ളൂ. പ്രകൃതിക്ക് ഈശ്വരൻ താനാണെന്ന് ഗർവ് പുലർത്തുന്ന ബദ്ധജീവാവ് ഭഗവത് പാദങ്ങളിൽ സ്വയം സമർപ്പിക്കാൻ പ്രയാസപ്പെടും. കാരണമാണ് ഈ ലോകം എനിക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചപ്പെട്ടിട്ടുള്ളത്. അതായത് നമ്മൾ സുഖസൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക, ഒരു തോന്നലാണെങ്കിലും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതാണ് ശരിയെന്ന് ചിന്തിക്കുക, എനിക്ക് വേണ്ടിയാണ് ഈ ലോകം എന്നുള്ള ചിന്തിക്കുക. അങ്ങനൊക്കെ നമ്മൾ ഗർവ് പുലർത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഭഗവത് പാദങ്ങളിൽ സ്വയം സമർപ്പിക്കാൻ പ്രയാസമേറും. അപ്പൊ നമ്മൾ പതുക്കെ പതുക്കെ ഭൗതികത കുറച്ചാലോ ഭഗവത് പാദങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. ഏതാണ് തൻ്റേതെന്നും തൻ്റേതല്ലാത്തെന്നുള്ള അറിവ് സമ്പാദിച്ചു കഴിഞ്ഞാൽ, വസ്തുക്കൾ അതേപടി അറിയാൻ കഴിഞ്ഞ സന്തോഷ സന്താപങ്ങൾ, സുഖദുഃഖങ്ങൾ ആദ്യ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിവ് എന്ന് പറഞ്ഞത് എന്താണ്? താനാരാണെന്നും തൻ്റേത് എന്താണെന്നും എന്നുള്ള അറിവ് അല്ലെ. തൻ്റേത് എല്ലാത്തത് എന്താണെന്നുള്ള അറിവ് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ സുഖ ദുഃഖങ്ങളൊന്നുള്ള കാര്യങ്ങൾ നമ്മളെ ബാധിക്കില്ല എന്നാ പറയുന്നത്. പിന്നെ നമുക്ക് കാര്യം മനസ്സിലായി, ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് കടക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ അത് മുക്തി നമുക്ക് ലഭിച്ചിരിക്കും എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്തൊരു ശ്ലോകം വായിച്ചിട്ട് നമുക്ക് നിർത്താം. 6ാമത്തെ ശ്ലോകം. ന തദ്ഭാസയതേ സൂര്യ ന ശശാങ്കോ ന പാപക യദ്ഗതോ ന നിവർത്തന്തെ തദാമ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥലത്ത് സൂര്യചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയാൽ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരവില്ല. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ന തത്പാസേതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാന നിവർത്തന്തെ തദ്ധാമ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതികത്തിൽ വരില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയുന്നത് ഈ ഒരു ശ്ലോകമാണ് ഭഗവത്ഗീതയില് ഭഗവാന്റെ ലോകത്തെ പറ്റി വർണ്ണിക്കുന്നത്. ഭഗവാന്റെ ലോകം എന്താണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്ന ഒരേ ഒരു ശ്ലോകം ഇതാണ്. അവിടെ ഭഗവാൻ പറയുന്നത് എന്താണ്? എന്റെ ലോകം, പരമമായ എന്റെ ആവാസ സ്ഥലം. ഈ ആവാസസ്ഥലം വേറെ ഒരിടത്തും ഭഗവാന്റെ സ്ഥലത്തിനെ പറ്റി വർണ്ണിക്കുന്നില്ല. ഒരൊറ്റ ശ്ലോകത്തിലും ഭഗവാന്റെ സ്ഥലത്തിന്റെ കാര്യങ്ങൾ എന്താണെന്നൊക്കെ പറയാം. എന്റെ സ്ഥലത്തെത്താ എന്റെ ലോകത്തെത്താന്നൊക്കെ പറയുന്നല്ലാണ്ട് ഭഗവാന്റെ ആവാസസ്ഥാനം എങ്ങനെയാണെന്ന് നമുക്ക് പറയുന്നത് ഈ ഒരു ശ്ലോകത്തിലാണ്. അതിലാണ് പറഞ്ഞത് സൂര്യചന്ദ്രന്മാർ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ വെളിച്ചം നമ്മൾ കാണുന്ന വെളിച്ചമല്ല അവിടെ ഉള്ളത് എന്ന് ആദ്യം തന്നെ പറഞ്ഞു. അവിടെ ചെന്നെത്തിയാൽ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അപ്പൊ രണ്ട് കാര്യം ക്ലിയർ കട്ട് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. എന്റെ ലോകം എന്താണെന്ന് വിവരിച്ചു തരാണ്. ആ ലോകത്തിൽ എന്താണ്? അവിടെ ഈ സൂര്യചന്ദ്രന്മാരൊക്കെ എന്തിനാ വേണ്ടിയിട്ടുള്ളതാണ്? ഈ ഭൗതിക ലോകത്താണ്. ഇരുട്ട് നിറഞ്ഞ ലോകത്തിലേക്ക് വേണ്ടിയാണ് ശരിക്കും സൂര്യചന്ദ്രന്മാര് അല്ലെ. അവിടെ ഇരുട്ടല്ല. അതാണ് നമ്മൾ അവിടെ ഇരുട്ടല്ല. അതിന് തമസോമ ജ്യോതിർഗമയ എന്ന് പറയുന്നത്. അവിടെ ഇരുട്ടല്ല, അവിടെ വെളിച്ചം മാത്രമേ ഉള്ളൂ. അതാണ് ആകപ്പാടെ ഒരു ശ്ലോകം മാത്രമേ നമുക്ക് ഭഗവത്ഗീതയില് ഭഗവാന്റെ ലോകത്തെ പറ്റി വർണ്ണിക്കുന്നത്. അവിടെ ചെന്നെത്തി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് വരണ്ട. കാരണം അത് സ്വധാമമാണ്. നമ്മുടെയും ധാമം അത് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ. നമ്മൾ എങ്ങനെയോ ഇവിടെ എത്തിച്ചേർന്നതാണ് മാത്രം. ഈ വിശ്വത്തിൽ സൂര്യന് മാത്രമേ സ്വയം പ്രകാശമുള്ളൂ. പരമവ്യോമത്തിൽ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതങ്ങളാണ്. വൈകുണ്ഠങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളുടെ ഉജ്ജ്വല പ്രകാശമാണ് പരമവ്യോമം. അപ്പൊ നമുക്കറിയാം ഈ വിശ്വത്തിൽ സൂര്യന് മാത്രമേ സ്വയം പ്രകാശമുള്ളൂ. അതേപോലെ തന്നെ പരമവ്യോമത്തിലെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതമാണ്. ഭഗവാന്റെ ലോകത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും പ്രകാശിതമാണ്. വൈകുണ്ഠ ലോകങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളും ഉജ്ജ്വല പ്രകാശമാണ് പരമവ്യോമം. അപ്പൊ വൈകുണ്ഠ ഗ്രഹങ്ങൾ അത് ഒരു ഗ്രഹമല്ല, അനവധി ഗ്രഹങ്ങളാണ് ഉള്ളത്.
അത് മുഴുവൻ ഭഗവാന്റെ പ്രകാശം അതെന്ന് പറഞ്ഞത് അത് തന്നെയാണ് വൈകുണ്ഠം, അത് തന്നെയാണ് ഭഗവാന്റെ പ്രകാശം. അപ്പൊ അതിലെല്ലാ ഗ്രഹങ്ങളും ആ എല്ലാ ഗ്രഹങ്ങളിൽ നിന്നും എന്താണ് ആ പ്രകാശം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ പ്രഭാപുരം പൊഴിയുന്നതിന് കൃഷ്ണലോകം എന്ന ഗോലോക വൃന്ദാവനത്തിന് ആ പ്രകാശം എവിടെ നിന്ന് വരും? നമ്മൾ ഇതിൽ പറഞ്ഞു ആത്മീയ ലോകത്തില് പ്രകാശമുണ്ട്, ഭൗതിക ലോകത്തിൽ പ്രകാശം ഇല്ലാത്തത് കാരണം കൊണ്ടാണ് സൂര്യനും ചന്ദ്രനും വരുന്നത് അല്ലെ. അപ്പൊ അവിടെ എവിടെ നിന്നാണ് വെളിച്ചം വരുന്നത് ആത്മീയ ലോകത്ത്? അതിന് പറഞ്ഞത് ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ്. അതായത് ആത്മീയ ലോകത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന സ്ഥലം എവിടെയാണ്? ഗോലോക വൃന്ദാവനമാണ്. അവിടെ നിന്നാണ് ഈ പ്രകാശം വരുന്നത്. ഈ പ്രഭാപുരത്തിൽ ഒരു ഭാഗം മഹത്തത്വം എന്ന ഭൗതിക പ്രപഞ്ചത്തിൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ മഹത്തത്വം എന്നുള്ള രീതിയിൽ ഈ പ്രപഞ്ചത്തെ, നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തെ ആവരണം ചെയ്തത് കൊണ്ടാണ് നമുക്കിവിടെ ഇരുട്ട് അനുഭവപ്പെടുന്നത്. അവിടെ വെളിച്ചമാണ്. വെളിച്ചത്തിൽ ഒരു സാധനം അടച്ചു വെച്ചാൽ എന്താ സംഭവിക്കുക? ഉള്ളിലുള്ളത് കാണാൻ പറ്റില്ല അല്ലെ എന്ന് പറഞ്ഞ പോലെയാണ് ഭൗതിക പ്രപഞ്ചത്തെ അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ പ്രകാശം കിട്ടാൻ വേണ്ടി, ഇപ്പൊ നാളികേരത്തിന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാളികേരത്തിന്റെ പുറത്ത് വെളിച്ചുണ്ടാവും, ഉള്ളിലോ വെളിച്ചുണ്ടാവില്ല അല്ലെ എന്ന് പറഞ്ഞപ്പോഴാണ് ഭൗതിക പ്രകൃതിയുടെ അവസ്ഥ. വാസ്തവത്തിൽ ഏതൊരു മുക്കിലും മൂലയും പരമപുരുഷന്റേത് തന്നെ. എങ്കിലും പരമം, അതായത് 6 ഐശ്വര്യങ്ങൾ തികഞ്ഞത് ആത്മീയ ലോകം എത്രേ. നമുക്കറിയാം എല്ലായിടത്തും ഭഗവാൻ ഉള്ളത്, ഭഗവാന്റെ ഐശ്വര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും ആ പരമമായിട്ടുള്ളത് ഭഗവാന്റെ ആവാസ സ്ഥലത്താണ് പരമമായിട്ടുള്ള ആ സ്ഥലം. അവിടെ ഭഗവാനോ 6 ഐശ്വര്യങ്ങളിലും എല്ലാ ഐശ്വര്യങ്ങളിലും ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകം കുറച്ചും കൂടി ഉണ്ടാവും. അപ്പൊ ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേഷ്ണ. ഹരികൃഷ്ണ പ്രഭു. പ്രഭു ഇപ്പൊ പറഞ്ഞില്ലേ ഭഗവാന്റെ ലോകത്തില് സൂര്യ ചന്ദ്രന്മാരില്ലാന്ന്. അപ്പൊ അവിടെ ടൈം ഇല്ല അല്ലെ പ്രഭു? അവിടെ ടൈം ഇല്ല. ടൈം എന്നുള്ള കൺസെപ്റ്റ് ഒക്കെ നമുക്ക് പോവാണ്. ഭൗതികതയിലാണ് ടൈമും നമ്മളും ഭൗതിക ഇതൊക്കെ വരുന്നത്. അവിടെ ടൈം എന്നുള്ള കാര്യമില്ല. കാലം ഞാനാകുന്നു ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ആ ടൈം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു ചിന്താഗതിയിൽ മാത്രം നിലനിൽക്കുന്നതാണ് ടൈമും കാര്യങ്ങളൊക്കെ. അവിടെ ടൈമില്ല. ഹരേഷ്ണ, വേറെന്തെങ്കിലും? പിന്നെ പറഞ്ഞ പ്രഭു ഈ താഴ്വേര് മുറിച്ച് കളയണോന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞ 15-ാം അധ്യായത്തിന്റെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരേഷ്ണ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെന്തൊന്ന് ഭൗതിക ലോകത്തെ ഒരു വൃക്ഷത്തിനോടാണ് അല്ലെ ഉപമിച്ചിട്ടുള്ളത് അല്ലെ. അതിന്റെ മരം ഉണ്ട് അല്ലെ, മരത്തിന്റെ വേരുഭാഗം മുകളിലാണ്, താഴത്തേക്ക് ശിഖരങ്ങളായിട്ട് വന്നിരിക്കണം. അപ്പൊ എന്താണ്? അതാണ് ഭൗതിക ലോകം അല്ലെ. അപ്പൊ ഭൗതിക ലോകത്തിനെ തന്നെ മുറിച്ചു കളയണം എന്നാലേ, അതായത് തായ്വേര് മുറിച്ചു കഴിഞ്ഞാലോ മരത്തിന്റെ അടിവേര് വെട്ടിക്കളഞ്ഞാലേ മരം ഇല്ലല്ലോ. അതൊന്നും നമുക്ക് അങ്ങനത്തെ രീതി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാണ്. നമ്മൾ ആ തായ്വേര്, അതായത് തായ്വേര് നമ്മൾ പറയുമ്പോൾ എന്താണ് അതിൽ പറയുന്നുണ്ട് അല്ലെ, ത്രിഗുണങ്ങളാണ് ആ മരത്തിനെ പിടിച്ചു നിർത്തുന്നത്. അതിന് പോഷണം നൽകുന്നത്, ആ തായ്വേരിന് പോഷണം നൽകാൻ മരത്തിന് പോഷണം നൽകുന്ന ത്രിഗുണങ്ങളാണ്. അത് ഭൗതിക പ്രകൃതിയിലുള്ളതാണ് ത്രിഗുണങ്ങൾ അല്ലെ. അപ്പൊ ഭൗതിക പ്രകൃതിനെ തമ്മിൽ മുറിച്ചു കളയണം. അതായത് വേറൊരു തരത്തിൽ പറഞ്ഞ വിരക്തി, ഭൗതികയില് നമുക്ക് ആസക്തി ഉണ്ടാവാൻ പാടില്ല. അത് ദൃഢനിശ്ചയത്തോടുകൂടി ആ വിരക്തി ഭാവത്തിലേക്ക് നമ്മൾ കടക്കണം. ഭൗതികതയിൽ നിന്നും അതും വേണം ഇതും വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. നമ്മൾ അത് ഭൗതികതനെ മുറിച്ച് കളഞ്ഞാലേ നമ്മൾ ആത്മീയതയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. രണ്ടും രണ്ട് ലോകമാണ്. ഇവിടെ നിൽക്കണമെങ്കിൽ ഇവിടെ, അവിടേക്ക് വേണമെങ്കിൽ അവിടെ. രേഷ്ണ. അപ്പൊ പ്രഭു ഇപ്പൊ പറഞ്ഞില്ലേ ഈ ബ്രഹ്മലോകമാണ് മോളിലെന്ന്. അപ്പൊ അത് ഏത് ഭാഗത്തായിട്ട് വരും എന്ന് പറഞ്ഞു? ഈ ബ്രഹ്മലോകവും എന്താണ് ശരിക്കും ഭൗതിക ലോകത്തിൽ വരുന്നതാണല്ലോ മതജി. ഈ ബ്രഹ്മലോകവും ഭൗതിക ലോകമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. ബ്രഹ്മലോകം എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം ഉയർന്നു ബ്രഹ്മ